Assalamu alaikum. Hi, my dear butterflies. How are you, my dears? Okay, you are hopeful, fine. Okay. Have you had breakfast? Yes, okay, mashallah. Miss ne class kaana vendi ellarum food okke kaichu nalla ready aayi midiki kuttigalayitt irikkalle. Are you happy? Okay, shall we take class? Are you ready, my dears? Okay. Shall we say the dua? Okay, say with me. Yes, okay. Okay, stand up, my dears. Okay, say the dua. Rabbi asr, walatu asr, watammim bilhay, wabikin istainu. या फताहु रब्बी सिदनी इल्मा रब्बी सिदनी इल्मा रब्बी सिदनी इल्मा ओके एल्लारुम मिस्सिने कूडे दुआ ओके परंजो ओके मिस्सिने कुट्टिकळे नल्ल मक्कळल्ले माशाल्लाह नल्ल मक्कळाण अवरोड मिस्सिने कूडे परंजाण ओके नमुक्क क्लास स्टार्ट चेय्याम शाल वी स्टार्ट द क्लास ओके लिसन केयरफुली इन द प्रीवियस क्लास आई थॉट राइट 1 टू 50 ओके एल्लारु बुक एडुत्त राइट 50 वे राइट चेयदिल्लायिरुन्नो एल्लारु राइट चेयदिल्लायिरुन्नो ऑल आर राइट द होमवर्क्स डिड यू राइट द होमवर्क्स एंड टेक योर नोटबुक एंड शो मी योर होमवर्क्स ओके यस माशाल्लाह वेरी गुड एल्लारु नल्ल नीट आयिट्ट राइट चेयिट्टुंडल्लो आर यू रेडी ओके लेट्स स्टार्ट The today's topic count and write. What's the topic name? Count and write. Do you know count and write? Endu miss parayna count and write. Count cheyanu cha endu? Endu count cheyanu cha? Nammude kayile korchu mittai ke terumbirtheke nammal count cheyathile. Is 1 2 3 4 5 angane nammal count cheyathile. That's mean. That's the word. Count and write. ഇതൊരു ക്ലാസ്സിൽ മിസ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നിരുന്നു കൗണ്ടർ റൈറ്റിനെ കുറിച്ച് പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് കൗണ്ട് ചെയ്തിരുന്നു ഇല്ലേ എന്നാലും നമുക്കത് നമ്മുടെ ലെസൺ തുടങ്ങിയാണ് ഷാൽ വി സ്റ്റാർട്ട് ദി ലെസൺ ടുഡേ ഓക്കേ ദിസ് ഈസ് അവർ ടെക്സ്റ്റ് ബുക്ക് ഡു യു സീ ദി ടെക്സ്റ്റ് ബുക്ക് കാണാവോ മക്ക കാണാവോ ടെക്സ്റ്റ് ബുക്ക് ഇതാണ് നമ്മുടെ മാത്സിന്റെ വർക്ക് ബുക്ക് നമ്മൾ വർക്ക് ബുക്കും ടെക്സ്റ്റ് ബുക്കും എല്ലാം ഒരു ബുക്കാണ് കണ്ടോ ഈ വർക്ക് ബുക്കിനകത്ത് നമുക്ക് ലോട്ട് ഓഫ് വർക്ക്സ് ഉണ്ട് അത് നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ വന്ന് ചെയ്യേണ്ടുള്ളതാ പക്ഷെ എന്തു ചെയ്യാനാ നമുക്ക് ഇപ്പോ വന്നിന്ന് ചെയ്യാൻ പറ്റില്ലല്ലോ അപ്പോഴത്തേക്കും നമുക്ക് വീട്ടിൽ ഇരുന്ന് ഈ വർക്ക്സ് ചെയ്യാം മിസ് അത് പറഞ്ഞു തരാം നമുക്ക് വീട്ടിൽ ഇരുന്ന് നല്ല നീറ്റ് ആയിട്ട് ഈ വർക്ക് ബുക്കിനകത്ത് എന്തു വേണം റൈറ്റ് ചെയ്തു വെക്കണം അല്ലേ ഓക്കേ റിമെമ്പർ യുവർ ഹോംവർക്ക് Did you write your homework? Yes. And listen carefully. It's lot of pictures. Do you see the lot of pictures in the board? Oru maadu pictures miss varachittundille. Adu pala pala pictures undille. Some different different pictures. Ice cream, balloon, ice cream, kites, pizza, ball. Angane oru maadu pictures ee board il undille. Do you see the pictures? Okay, look at the board. And the question. Count and write the total numbers of each it the lesson below. അതായത് ഈ ബോർഡിനകത്ത് മിസ് ഒരുപാട് പിക്ചേഴ്സ് ഇല്ലേ പിക്ചേഴ്സ് വരച്ചിട്ടുണ്ട് ഈ പിക്ചേഴ്സ് നോക്കിയിട്ടും കൗണ്ട് ചെയ്യണം ഇപ്പോ നോക്കുക പിസയുടെ How many pictures? ഒരുപാട് പിക്ചേഴ്സ് ഇവിടെ ഉണ്ടല്ലേ ആ പിക്ചേഴ്സ് നോക്കുക എത്ര പിക്ചേഴ്സ് ഉണ്ടോ നോക്കിയിട്ട് എന്തു ചെയ്യണം ചൂസ് ആൻഡ് കൗണ്ട് ദം ചൂസ് ആൻഡ് കൗണ്ട് ദം ചൂസ് ചെയ്തിട്ട് കൗണ്ട് ചെയ്യണം നോക്കൂ 1 2 3 4 ആൻഡ് സേ വിത്ത് മീ ലിസൺ കെയർഫുള്ളി മൈ ഡിയേഴ്സ് 1 2 3 4 ഹൗ മെനി പിക്ചേഴ്സ് ഇൻ പിസ്സ Yes, four pictures. And write the column
to write the number and inside the number. Okay. And then how many ice creams? How many ice creams? 1, 2, 3, 3 ice creams. How many ice creams in the their column? 1, 2, 3, 3 ice creams. And how many stars in there? How many stars in there? 1, 2, 3. How many stars in there? Yes. Right. 3 stars. And 1, 2, 3. How many balloons are there? And listen the board. How many balloons are there? Etra balloons undu. ഇതാണ്ട് ഈ കോളത്തിനകത്ത് എത്ര ബലൂൺസ് ഉണ്ട്? ഹൗ മെനി ബലൂൺസ് ആർ ദെയർ? യെസ്, 1, 2, 3. ഹൗ മെനി ബലൂൺസ് ആർ ദെയർ? ദേർ ആർ 3 ബലൂൺസ്. ദേർ ആർ 3 ബലൂൺസ്. ഓക്കേ. ആൻഡ് ദെൻ വാട്ട് ഈസ് ദിസ്? യെസ്, കോൺ ഐസ്ക്രീം. യെസ്, ഡു യു ലൈക്ക് കോൺ ഐസ്ക്രീംസ്? Yes, ellarku valare ishtamaanile cone ice creams. Okay, how many cone ice creams are there? 1, 2. Is okay. Also, in 2 cone ice creams are there. And then the column to write 2. How many columns are there? Yes, 2. How many kites are there? How many kites are there? 1, 2. 1. How many kites are there? എത്ര കൈറ്റ്സ് ഇവിടെ കാണുന്നുണ്ട്? ഈ കോളത്തിനകത്ത് എത്ര കൈറ്റ്സ് കാണുന്നുണ്ട്? ഓക്കെ, ലിസൺ കെയർഫുള്ളി. നല്ലൊരു ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എന്ത് കാണാൻ പറ്റൂ? ഈ കോളത്തിനകത്ത് പിക്ചേഴ്സ് എല്ലാം നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയല്ലേ കാണാൻ പറ്റൂ? ആൻഡ് ലുക്ക് കെയർഫുള്ളി. ഓക്കെ, 1, 2. ഹൗ മെനി കൈറ്റ്സ് ആർ ദെയർ? യെസ്, ഓക്കെ, 2 കൈറ്റ്സ്. ഓക്കെ, yes, repeat once more and listen carefully and look at the board. How many ice creams are there? 1, 2, 3. There are 3 ice creams. How many stars are there? 1, 2, 3. 1, 2, 3. 1, 2, 3. 3 stars are there. And then how many balls are there? 1, 2, 3. 1, 2, 3. 3 balls are there. 3 balls are there. And how many kites are there? How many kites are there? Yes, to count. 1, 2. How many kites? Yes, of course, 2 kites. And how many cone ice creams are there? Yes, to count. 1, 2. How many cone ice creams are there? Yes, 2 cone ice creams. And how many pizzas are there? How many pizzas are there? Yes, you know, count. 1, 2, 3, 4. Yes, 4. Okay. Do you know the count and write? Okay, ellarkum manasilayo miss padipichi count and write okke. ഇപ്പോൾ കൗണ്ട് ചെയ്യുന്ന എങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ? നമുക്ക് ഒരുപാട് കൂട്ടം ഐറ്റംസ് തന്നാലും അതിൽ നിന്ന് ഇപ്പോൾ പിസ്സ എത്രയുണ്ട്, അല്ലെങ്കിൽ കൈറ്റ്സ് എത്രയുണ്ട്, അല്ലെങ്കിൽ ബോൾസ് എത്രയുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അതിൽ നിന്ന് സെലക്ട് ചെയ്ത് കൗണ്ട് ചെയ്യാൻ മിസ് പഠിപ്പിച്ചു തന്നില്ലേ? അപ്പോൾ ഇനി ഒരുപാട് ഐറ്റംസ് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ കാണുമ്പോഴത്തേക്കും അതിൽ നിന്ന് ചൂസ് ആൻ വൺ ഐറ്റംസ് ആൻഡ് കൗണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും അതിൽ നിന്നൊരു സാധനം എടുത്ത് അതിൽ നിന്നൊരു നമുക്കിപ്പോൾ ബോളാണ് എടുക്കാൻ പറയുന്നെങ്കിൽ ബോൾ എടുത്ത് അല്ലെങ്കിൽ കൈറ്റ്സ് എടുത്ത് അല്ലെങ്കിൽ സ്വീറ്റ്സ് എടുത്ത് എല്ലാം കൗണ്ട് ചെയ്യാൻ പഠിച്ചല്ലോ. അപ്പോൾ ഇനി വീട്ടിൽ എന്തു ചെയ്യണം? എന്തെങ്കിലും ഐറ്റംസ് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ എന്തു ചെയ്യണം? ഡെഫിനറ്റ്ലി ഇൻഷാല്ലാ എന്തു ചെയ്യണം? കൗണ്ട് ചെയ്ത് നോക്കണം. ഇപ്പോൾ കൗണ്ട് ആയിട്ട് നല്ല നീറ്റായിട്ട് പഠിച്ചില്ലേ നമ്മൾ? അപ്പോൾ എന്തു ചെയ്യണം? നല്ല നീറ്റായിട്ട് കൗണ്ട് ചെയ്ത് നോക്കണം. അതേ കണക്ക് ഒരു ടേബിളിൻ്റെ മുകളിൽ ടു ടേക്ക് ഒരു ഫ്യൂ മെനി നോട്ട്സ്, ഒരു നോട്ട്സ് എടുത്ത് ഇങ്ങനെ അടുക്കി വെച്ചിട്ട് കൗണ്ട് ചെയ്ത് നോക്കണം അത്. പിന്നെ പെൻസിൽ, ഫ്ലവേഴ്സ് എല്ലാം അടുക്കി വെച്ചിട്ടും കൗണ്ട് ചെയ്ത് നമ്മുടെ ഉമ്മിക്കും പപ്പിക്കും ഗ്രാൻഡ് പേരൻസിനും എല്ലാം പറഞ്ഞു കൊടുക്കണം. ഇന്ന് മിസ് പഠിപ്പിച്ചത് ഏതാണ്? എന്നെ പഠിപ്പിച്ചത് ഏതാണ്?
കൗണ്ട് ആൻഡ് റൈറ്റ് ആണല്ലേ അപ്പോൾ ആ കൗണ്ട് ആൻഡ് റൈറ്റ് നമ്മൾ പഠിച്ചു നാരാ ഉമ്മയും വാപ്പയൊക്കെ അറിയിക്കണ്ടേ നമ്മൾ പഠിച്ചു കൗണ്ട് ആൻഡ് റൈറ്റ് എനിക്ക് കൗണ്ട് ആൻഡ് റൈറ്റ് അറിയാം എന്ന് മോൾ പറഞ്ഞ ഉമ്മയും വാപ്പയൊക്കെ വിശ്വസിക്കുമോ ഇല്ല അല്ലേ അപ്പോൾ എന്തു ചെയ്യണം ഇന്ന് കുറച്ച് ബുക്സ് എല്ലാം എടുത്ത് ഇങ്ങനെ അടുക്കി വെച്ചിട്ട് എന്തു ചെയ്യണം കൗണ്ട് ചെയ്ത് നോക്കണം ഇല്ലേ കുറച്ച് പെൻസിൽസ് പിന്നെ നമുക്ക് കുറേ ക്രയോൺസ് ഒക്കെ കാണില്ലേ വീട്ടിൽ ക്രയോൺസ് ഒക്കെ എടുത്തിട്ട് എന്തു ചെയ്യണം ടേബിൾസിൻ്റെ മുകളിൽ ഇങ്ങനെ അടുക്കി വെച്ചിട്ടും ഓരോന്നായിട്ട് പിക്ക് ചെയ്ത് എടുത്ത് പറയണം 1 2 3 4 5 6 7 അങ്ങനെ ഓരോന്ന് എന്ത് ചെയ്ത് നോക്കണം കൗണ്ട് ചെയ്ത് നോക്കണം അപ്പോൾ ഓക്കെ ഇൻഷാല്ലാ അത് ചെയ്യുമല്ലോ ചെയ്തിട്ടും മിസ്സിന് വീഡിയോ അയച്ചു തരണം മിസ്സിന് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തരണം ഓക്കെ ഇൻഷാല്ലാ അടുത്ത ക്ലാസ്സിൽ മിസ് ഡെഫിനറ്റ്ലി അത് ചോദിക്കും ഓക്കെ മൈ ഡിയേഴ്സ് ആൻഡ് വൈൻഡ് അപ്പ് ദ ക്ലാസ് അസ്സലാമു അലൈക്കും